ഹലോ ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു വെറൈറ്റി ഫുഡ് കോർട്ട്. എല്ലാവർക്കും സുഖമാണല്ലോ. ഇന്ന് നമ്മളൊരു വെറൈറ്റി ഡ്രിങ്കാണ് തയ്യാറാക്കുന്നത്. ഇത് മാവില വെച്ചിട്ടാണ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ വീഡിയോയിലോട്ട് കടക്കുന്നതിന് മുമ്പായിട്ട് ഞങ്ങളുടെ ഈ ഒരു കൊച്ചു ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ നമുക്ക് ഈ ജ്യൂസ് ഉണ്ടാക്കാനായിട്ട് ഒരു 4 മാവില ആവശ്യമുണ്ട്. അപ്പോൾ അത് നമുക്ക് പറിച്ചെടുക്കാം. നല്ല ഫ്രഷായിട്ടുള്ള മാവില ഇതാ ഇപ്പോൾ പറിച്ചെടുക്കുകയാണ് ഞാൻ. ഓക്കെ, അപ്പോൾ മാവില പറിച്ചെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ചെറിയൊരു പീസ് പച്ചമുളക് വേണം. അതുപോലെ ചെറിയൊരു പീസ് ഇഞ്ചിയും ആവശ്യമുണ്ട്. ഒരു ചെറുനാരങ്ങയുമാണ് ഇതിനായിട്ട് ആവശ്യമുള്ളത്. ഇനി ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. ഇനി ഈ മാവില ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ഈ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് തന്നെ നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള പച്ചമുളകും ഇഞ്ചിയും ഇട്ട് കൊടുക്കാം. ഇഞ്ചിയുടെയും പച്ചമുളകിൻ്റെയും അളവൊന്നും കൂടിപ്പോകരുത്. ഇനി ചെറുനാരങ്ങാനീര് ഒഴിച്ചു കൊടുക്കാം. ചെറുനാരങ്ങാനീര് അത്യാവശ്യം നന്നായിട്ട് തന്നെ വേണം, അപ്പോഴാണ് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവുന്നത്. അത് കുറഞ്ഞു പോവുകയോ ചെയ്യരുത്. ഇനി ഇതിലേക്കൊരു 3 ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ടിട്ടുണ്ട്. ഒരു നുള്ള ഉപ്പും ഇട്ടിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാം. വെള്ളം ഇപ്പോൾ കുറച്ച് മാത്രമേ ഒഴിക്കാവൂ. ഇനി ഇത് നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ ഇത് നന്നായിട്ട് തന്നെ ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ച് അടിച്ചതുകൊണ്ട് തന്നെ നന്നായിട്ട് തന്നെ അടിഞ്ഞു കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ബാക്കി വെള്ളം കൂടി ഒഴിച്ചിട്ട് ഒന്ന് അരിച്ചെടുക്കാം. ഒരു അരിപ്പ എടുത്തിട്ട് അതിലൂടെ ഒരു ബൗളിലേക്ക് അരിച്ചു വയ്ക്കുകയാണ്. ഒരു പ്രത്യേക ഒരു ഫ്ലേവറാണ് കേട്ടോ ഈ ഡ്രിങ്ക് കുടിക്കാനായിട്ട്. ഇത് മാവിലയാണെന്നൊന്നും നമുക്ക് തോന്നത്തേ ഇല്ല. ഒരു മാങ്ങയുടെയൊക്കെ ഒരു ഫ്ലേവർ തന്നെ ഉണ്ടാവും ചെറുതായിട്ട്. നല്ലൊരു ടേസ്റ്റാണ്. നമ്മൾ മിൻറ്റ് ലൈം ഒക്കെ കുടിക്കുന്ന അതുപോലുള്ളൊരു ടേസ്റ്റ് തന്നെയാണ് ഇതിന്. ഇനി ഇതൊരു ഗ്ലാസ്സിലേക്ക് സെർവ് ചെയ്യാം. അപ്പോൾ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള മാവില കൊണ്ടുള്ള ജ്യൂസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതുവരെ ട്രൈ ചെയ്ത് നോക്കാത്തവരൊക്കെ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്കൊക്കെ അറിയിക്കാം. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഞങ്ങളുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.